അതാ എന്റെ ആശ്ന വിഷയമായി ഭവിക്കട്ടെ. ഹരേഷ് മാതാജി. മാതാജി ഹരേ വായിക്കട്ടെ, കൃഷ്ണ. ഞാൻ കേറിയതേ ഉള്ളു. സാരില്ല, മാതാജിയോട് മാതാജി ചോദിച്ചോട്ടെ. കേറിയുണ്ട്. മാതാജി കയറിയുണ്ട്. ഗിരിജ മാതാജി ഒന്ന് വായിച്ചോളൂ. ആ, സ്കന്ധം 1 അധ്യായം 9 ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 10. കൃഷ്ണം ച തദ്പ്രഭാവജ്ഞ മാതാജി ഏതാ വായിക്കണേ? ശ്ലോകം 10 അല്ലല്ലോ, അധ്യായം 9. 37 മാതാജി. ഹരേ 37. കൃഷ്ണ. എന്തോ? 9-ാമത്തെ അധ്യായം 37-ാമത്തെ ശ്ലോകം. ആ, 9 അധ്യായം അധ്യായം 9 ശ്ലോകം എത്രന്നാ പറഞ്ഞേ? 37. 37. എല്ലാരും ഇട്ട് പറയുന്നുണ്ട് കേൾക്കാൻ ശരി വയ്യ. മാതാജി, ശരി മാതാജി, കുഴപ്പമില്ല. മാതാജി തുടങ്ങാൻ പോവാ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലം സ്വയം രൂപകഥാം മഹ്യം ദദാതി സപദാന്തികം. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനേ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനേ ഗൗരഹദാധാമദായ നഗരഗ്രാമതാരിണേ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലം ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ ശ്രീരാധാ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. നമുക്കിന്ന് 21-ാമത്തെ ശ്ലോകമല്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 20-ാമത്തെ അല്ലേ? 20-ആണ്. മാതാജി 20. ഹരേ കൃഷ്ണ, 20ആണ്. 19 കഴിഞ്ഞല്ലേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭ്യാം സ്ഥിതം ഹൃദ്യധിരോപ്യ തസ്മാത് ഉദാനനഗത്യോ രസിതം നയേൻ മുനിഃ തതോ അനുസന്ധായ ധിയാ മനസ്വി സ്വദാലുമോദം ശനകൈർന ഏധാ. നാഭ്യാം സ്ഥിതം ഹൃദ്യധിരോപ്യ തസ്മാത് ഉദാനഗത്യോ രസിതം നയേൻ മുനിഃ തതോ അനുസന്ധ്യായ ധിയാ മനസ്വി സ്വദാലുമൂലം ശനകൈർന ഏതാ. കൃഷ്ണ വായിച്ചോളൂ ആരെങ്കിലും. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭ്യാം സ്ഥിതം ഹൃദ്യധിരോപ്യ തസ്മാദുദാനഗത്യോ രസിതം നയേന്മുനി തതോ അനുസന്ധായ ധിയാ മനസ്വി സ്വതാലുമൂലം ശനകൈർനയേത. ഹരേ കൃഷ്ണ മാതാജി. ഹരിബോൾ മാതാജി. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ശ്രീല പ്രഭുപാദത്തിന്റെ നാഭിയെ സ്ഥിരം ചെയ്യുന്നു. ഹൃദയത്തിൽ അധിരോപ്യ സ്ഥാപിച്ചിട്ട് തസ്മാത് അവിടെ നിന്നും ഉദാന ആരോഹിക്കുന്നു. അഗത്യ ശക്തി വിരസി മാർവിൽ തം പിന്നെ നയേത് വരുത്തണം. മാറിലെന്നായിരിക്കും അവിടെ. നയേത് പിന്നെ നയേത് വരുത്തണം. മുനി
ധ്യാനപരനായ ഭക്തൻ തതഹ അവയെ അനുസന്ധായ നിരൂപിക്കാനായി അന്വേഷിച്ച് കണ്ടെത്താനായി മാത്രം ധീയ ബുദ്ധിയാൽ മനസ്വി ധ്യാനപരമായ സുതാലു മൂലം താലുമൂലത്തിൽ അണ്ണാക്കിന്റെ ആരംഭത്തിൽ ശനകൈ പതുക്കെ നയേത ആവാഹിക്കട്ടെ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് ഇതാ ഷഡ്ചക്ര യോഗയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഷഡ്ചക്ര യോഗയിൽ നിമഗ്നനായിരിക്കുന്ന ധ്യാനി അല്ലെങ്കിൽ മുനി എന്ത് ചെയ്യുന്നു? അനാഭിമൂലാധാരത്തിൽ നിന്ന് തുടങ്ങി എവിടെ വരെ എത്തുന്ന 5 ചക്രങ്ങളും കഴിഞ്ഞ് എവിടെ വരുന്നു? നെറ്റിയിൽ അല്ലെ, പുരുകത്തിന്റെ നടുവിലേക്ക് എത്തുന്നു. അപ്പൊ ഇവിടെ നാഭിയിൽ നിന്ന് ഹൃദയത്തിലേക്ക് ചെസ്റ്റ് അല്ലെ, പിന്നെ മാറിലേക്ക്, പിന്നെ താലുമൂലത്തേക്ക്, പിന്നെ ബുദ്ധിയ രഥോചിതമായ സ്ഥാനങ്ങളെ അവൻ നിരൂപിക്കണം, കണ്ടുപിടിക്കണം. അപ്പൊ ക്രമേണ മൂലാധാരത്തിൽ നിന്ന് ജീവനെ അല്ലെങ്കിൽ പ്രാണവായുവിനെ എന്ത് ചെയ്യുന്ന മുകളിലേക്ക് ഓരോ സ്ഥാനവും അവർ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ കണ്ടുപിടിച്ച് എവിടെ എത്തുന്ന നമ്മുടെ പുരികക്കൊടിയുടെ നടുവിലായിട്ട് എത്തിയിട്ടാണ് പിന്നെയാണ് എവിടോട്ട് പോകുന്നത്? സഹസ്രാരത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഷഡ്ചക്രം എവിടെ അവസാനിക്കുന്നു? നെറ്റിയല്ല, പുരികത്തിന്റെ മധ്യഭാഗത്ത് അവസാനിക്കുന്നു. ഭാവാർത്ഥം ശിലപ്രഭാതർക്ക് പ്രാണവായുവിന്റെ സഞ്ചാരത്തെ സംബന്ധിക്കുന്ന 6 ചക്രങ്ങളുണ്ട്. ബുദ്ധിയുള്ള ഭക്തിയോഗി ധ്യാനാവസ്ഥയിൽ ഈ പരമപ്രധാനമായ ഷഡ് സ്ഥാനങ്ങളെയും നിരൂപിക്കണം, കണ്ടുപിടിക്കണം. മുകളിൽ പ്രസ്താവിച്ച ഷഡ് സ്ഥാനങ്ങളിൽ സ്വാധിഷ്ഠാന ചക്രം പ്രാണവായുവിന്റെ ശക്തി കേന്ദ്രവും ഇതിനു മുകളിലായി ഉദരത്തിന് നാഭിക്കും തൊട്ടു താഴെ മണിപൂരക ചക്രവുമാകുന്നു. അതിനു മുകളിൽ ഹൃദയത്തിൽ നിരൂപിക്കുമ്പോൾ അനാഹത ചക്രത്തിലും അതിനു മുകളിലായി പ്രാണവായുവിനെ താലുമൂലത്തിൽ ആവാഹിക്കുമ്പോൾ ഒരുവൻ വിശുദ്ധി ചക്രത്തിലും എത്തിച്ചേരുന്നു. ഓരോ സ്ഥലത്തിനും ഓരോ പേര് കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ സ്വാധിഷ്ഠാനം, പിന്നെ ഏതാണ്? അത് ശക്തി കേന്ദ്രമായിട്ട് പറഞ്ഞു. പിന്നെ ഏതാ? ഉദരം. ആദ്യം വരുന്ന ഏതാണ്? മൂലാധാരം അല്ലെ, അത് തന്നെയാണ് സ്വാധിഷ്ഠാനം. പിന്നെ ഉദരത്തില് അതിന് താഴെ ഏത് വരുന്നു? തൊട്ടു താഴെ മണിപൂരക ചക്രം. അതിന് മുകളില് ഹൃദയത്തിലെത്തുമ്പോൾ അനാഹത ചക്രം. അതിന് മുകളില് പ്രാണവായുവിനെ താലുമൂലത്തിൽ ആവാഹിക്കുന്നു. അതിനെ വിശുദ്ധി ചക്രം എന്ന്. നമ്മളിത് ഭഗവത്ഗീതയില് നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അഷ്ടാംഗയോഗ. അപ്പൊ അതൊന്ന് എടുത്ത് നോക്കൂ. ഭഗവത്ഗീതയിൽ അഷ്ടാംഗയോഗം വരുന്നതില് ഒന്ന് ഏതാണ്? ധ്യാനയോഗ അല്ലെ, 6ാമത്തെ അധ്യായം അല്ലെ. അപ്പൊ അതില് നന്നായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ക്ലാസ് എടുത്തപ്പോ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് മറിച്ച് നോക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ അതൊന്ന് കേട്ട് നോക്കിയെങ്കിലും ചെയ്യുക. ശ്ലോകം 21. തസ്മാത് ഭ്രുവരോ അനന്തമുന്നേത നിരുദ്ധ സപ്തായതനോ അനപേക്ഷ സ്ഥിത്വാ മുഹൂർത്താർത്ഥ മകുണ്ട ദൃഷ്ടേർ നിർഭിദ്യമൂർധൻ വിസൃജേത് പരംഗതഃ. തസ്മാത് ഭ്രുവോർ അനന്തം ഉന്നയേത നിരുദ്ധ സപ്തായ തനോ അനപേക്ഷഃ സ്ഥിത്വാ മുഹൂർത്ത അർത്ഥകുണ്ട ദൃഷ്ടേർ നിർഭിന്നമൂർധൻ വിസൃജേത് പരംഗതഃ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞ കാര്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വായിച്ചോളാം കൃഷ്ണ. ആദ്യത്തെ വഴിയില് തെറ്റുണ്ടല്ലോ മാതാജി വായിച്ചത്. അന്തര ഹരേ കൃഷ്ണ. ചൂണ്ടിക്കാണിച്ച നല്ലതായി. തസ്മാത് ഭ്രുവോർ അന്തരം ഉന്നയേത അല്ലെ. മുഹൂർത്ത അർത്ഥം അകുണ്ട ദൃഷ്ടർ എന്നാണ് ഇവിടെ വരുന്നത്. മുഹൂർത്ത അർത്ഥ മകുണ്ട ദൃഷ്ടർ എന്നാണ്. ഇവിടെ അന്തര എന്നുള്ള വാക്ക് ഞാൻ തസ്മാത് ഭ്രുവോർ അന്തരം ഉന്നയേത. തസ്മാത് ഭ്രുവോർ അന്തരം ഉന്നയേത നിരുദ്ധ സപ്തായതനു അനപേക്ഷഃ സ്ഥിത്വ മുഹൂർത്ത അർത്ഥ. ഇവിടെ വരുന്ന അർദ്ധ മകുണ്ട ദൃഷ്ടേർ നിർഭിദ്യമൂർധൻ വിസൃജേത് പരംഗതഃ. ഹരേ കൃഷ്ണ. നിങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. തസ്മാത് ഭ്രുവോരന്ധരമുന്നയേത
നിരുക്തസപ്തായ തനോനപേക്ഷഃ സിത്വാ മുഹൂർത്താർദ്ധമകുണ്ഠദൃഷ്ടിർ നിർഭിദ്യമൂർധൻ സൃജേത് പരം ഗതഃ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ പദാനുപദാർത്ഥം ശീല പ്രഭാതക്കിന്റെ തസ്മാത് അവിടെ നിന്നും പുരികങ്ങളുടെ അന്തരം മധ്യേ അല്ലെ ഉന്നയേത അകത്തേക്ക് ആനയിക്കണം. നിരോധിച്ചുകൊണ്ട് സപ്ത 7 ആയതന പ്രാണവായുവിന്റെ നിർഗമധാരം അനപേക്ഷ എല്ലാ ഭൗതിക ആനന്ദത്തിൽ നിന്ന് സ്വതന്ത്രമായ സ്ഥിത്വ സൂക്ഷിച്ചുകൊണ്ട് ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് 45 മിനിറ്റ് എന്നാണ് പറയുന്നത്. അർദ്ധം പകുതി അകുണ്ട സ്വഭാവനത്തിലേക്ക് ഭഗവധാമത്തിലേക്ക് തിരികെ പോവുക. ദൃഷ്ടി അതുപോലെ ഒരു ലക്ഷ്യത്തെ ലക്ഷീകരിച്ച ഒരുവൻ നിർഭിദ്യ തുളച്ച് മൂർധാൻ മസ്തിഷ്കയാഘാതം വിശ്വജീത് അവന്റെ ശരീരം ത്യജിക്കണം. പരമമായത് ഗതഹ പോയ ശേഷം. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്? പുരികത്തിന്റെ അല്ലെ മധ്യ പ്രാണനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നു? അവിടെ നിന്ന് എവിടേക്ക് പോകുന്നു? സഹസ്രാരത്തിലേക്ക് അവിടെ പൊട്ടിച്ചിട്ട് അല്ലെ അവിടെ തുളച്ച് എവിടെ നിന്ന് മസ്തിഷ്കീയ ഗാധം അല്ലെ അപ്പൊ നടുക്കുള്ള ഭാഗം പൊട്ടിച്ചിട്ട് എവിടെ നിന്ന് പുറത്തേക്ക് പ്രാണൻ പോകുന്നു. അങ്ങനെ ശരീരം ത്യജിക്കണം. എന്നിട്ട് എവിടെ എത്തുന്നു? പരമമായ സ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നു. അതായത് ഭഗവത്ധാമത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ഒരു ഭക്തിയോഗിയാണ് ഭഗവാനെ പ്രാപിക്കുന്നത്. അതേസമയം ഒരു ജ്ഞാനയോഗിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അഷ്ടാംഗ യോഗിയാണെങ്കിൽ എവിടെ എത്തിച്ചേരത്തില്ല? ഭഗവാനിൽ എത്തിച്ചേരത്തില്ല. ഒന്നുകിൽ പരമാത്മാവിലായിരിക്കും അല്ലെങ്കിൽ ആദ്യത്തെ സായുജ്യമുക്തിയിലായിരിക്കും എത്തിച്ചേരുക. അപ്പൊ ഭക്തനാണ് എവിടെ എത്തിച്ചേരുക? ഭഗവാനിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് അവിടെ പറഞ്ഞിരിക്കുന്നു, ഭക്തിയോഗി പ്രാണവായുവിനെ മുകളിലേക്ക് ഉയർത്തി പുരിക മധ്യത്തിൽ ആവാഹിക്കണം. എന്നിട്ട് പ്രാണവായുവിന്റെ ശബ്ദ ഗമന മാർഗങ്ങളെയും ഉപരോധിച്ചുകൊണ്ട് സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ലക്ഷ്യത്തെ ദൃഢീകരിക്കണം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ പല ഓപ്പണിങ്സ് ഉണ്ടല്ലേ. അപ്പൊ ആ ഒന്നിലും കൂടെയും പോകുന്നില്ല. ഇപ്പൊ നേരത്തെ നമ്മൾ യോഗി എന്ത് ചെയ്യുന്നു പറഞ്ഞ് മലദ്വാരം കാൽപാദം കൊണ്ട് അടക്കി വന്നും നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു. അപ്പൊ തുറന്നു കിടക്കുന്ന എല്ലാം അടച്ചിട്ട് എന്ത് ചെയ്യുന്നു? സ്വന്തം ശക്തിയാല് തപോബലത്താൽ അടച്ചിട്ടാണ് ഇവിടെ കൂടെ പോകുന്നത്. ഉച്ചിയിലൂടെ അല്ലെ, ഉച്ചിയിലൂടെ പ്രാണനെ പുറത്തേക്ക് വിടുന്നത് എന്നാണ്. പ്രാണവായുവിന്റെ സപ്തഗമന മാർഗങ്ങളെയും ഉപരോധിച്ചുകൊണ്ട് സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ലക്ഷ്യത്തെ ദൃഢീകരിക്കണം. അപ്പൊ ഭഗവാനിൽ എത്തിച്ചേരണമെങ്കിൽ എവിടെ കൂടെ തന്നെ പോകണമെന്നായി പറഞ്ഞിരിക്കുന്നത്? ഉച്ചി പൊട്ടി അല്ലെ പോകണം. ഭൗതിക സുഖ ആസ്വാദനങ്ങൾക്കായുള്ള എല്ലാ അഭിലാഷങ്ങളിൽ നിന്നും അങ്ങനെയുള്ള യോഗി പൂർണ്ണമായി സ്വതന്ത്രനാകുന്ന പക്ഷം ഭൗതിക ബന്ധങ്ങളെയും ശരീരത്തെയും ത്യജിച്ചുകൊണ്ട് ഭഗവാങ്കലേക്ക് പരബ്രഹ്മം എന്ന് പറയുന്ന ഇവിടം ബ്രഹ്മജ്യോതിയല്ല, ഭഗവാനിലാണ്. പരബ്രഹ്മത്തിലേക്ക് ഗമിക്കുകയും ചെയ്യാം. ഇപ്പൊ ഭൗതികമായിട്ടുള്ള ആസക്തി ഒന്നുമില്ലാതെ അദ്ദേഹം എന്ത് ചെയ്യും? പൂർണ്ണമായും ഭൗതികതയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയിട്ട് അദ്ദേഹം ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ഭഗവാനിൽ പ്രാണൻ എത്തിക്കുന്നു. ഭാവാർത്ഥ ശീലപ്രഭാതർക്ക് എല്ലാ ഭൗതിക ബന്ധങ്ങളെയും ഉപേക്ഷിച്ച് സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്ന പ്രക്രിയ ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്ന വ്യവസ്ഥ എന്തെന്നാൽ ഭൗതിക സുഖ ആസ്വാദന കാംക്ഷയിൽ നിന്നും ഒരുവൻ പൂർണ്ണമായും വിമുക്തമാകണം. അപ്പൊ നമ്മൾ നമ്മൾ അഷ്ടാംഗയോഗയിൽ തന്നെ പ്രത്യാഹാര ഘട്ടത്തിൽ നമ്മൾ എല്ലാ ഭൗതിക സുഖങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം നേടും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ ഷഡ്ചക്ര യോഗ ഫോളോ ചെയ്യുന്നവരും യമനിയമങ്ങളല്ല, ഏത് മാർഗത്തിലൂടെ ഭഗവാനിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്നവരും ആദ്യത്തെ 4 ഘട്ടങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി ഏത് രീതിക്ക് ഏത് പാതയിലൂടെ പോകണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ഭക്തിയോഗയാണെങ്കിലും ജ്ഞാനയോഗയാണെങ്കിലും അഷ്ടാംഗ യോഗയാണെങ്കിലും എല്ലാം എന്താണ്? യമനിയമങ്ങളെല്ലാം പാലിക്കുക. പിന്നെ ഭൗതികമായിട്ടുള്ള ആസ്വാദനങ്ങളും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് വേണം ചെയ്യാൻ. നമ്മൾ ഭക്തിയോഗയിൽ ഇന്ദ്രിയങ്ങളെയൊക്കെ ഭഗവാന് സേവനത്തിന് ഉപയോഗിക്കുമെന്ന് നമ്മൾ പഠിച്ചു. എന്താണെങ്കിലും അത് ഇന്ദ്രിയ നിയന്ത്രണം തന്നെയാണ്.
ഭൗതികമായിട്ടുള്ള ആസ്വാദനം ഇല്ലാത്തിടത്തോളം അത് ഇന്ദ്രിയ നിയന്ത്രണം തന്നെയായിട്ട് മാറും. അപ്പൊ എല്ലാ ഭൗതിക സുഖ ആസ്വാദന കാംക്ഷയിൽ നിന്ന് ഒരുവൻ പൂർണ്ണമായും വിമുക്തനാകണം. ജീവിത കാലയളവിനും ഇന്ദ്രിയ നിവർത്തനത്തിനും അതനുസരിച്ച് വ്യത്യസ്ത തലത്തിലുള്ള ഭൗതിക സുഖ ആസ്വാദനങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതകാലം എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലെ. പല പല ജന്മങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എത്ര ജന്മം എടുക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ നല്ല ജന്മമാണെങ്കിൽ നമ്മുടെ ഭൗതിക സുഖ ആസ്വാദനങ്ങൾ എന്താണ് കുറവായിരിക്കും അല്ലെ. നമ്മൾ സത്വഗുണത്തിലാണെങ്കിൽ ഭൗതിക സുഖ ആസ്വാദനങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പൊ ഏത് ജന്മം എടുത്താലും നമ്മുടെ ഈ ത്രിഗുണങ്ങളിൽ ഏത് ഗുണത്തിലായിരിക്കും നമ്മൾ നിൽക്കുക എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മളെ ഭൗതിക സുഖം കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കാം. അപ്പൊ നമുക്ക് ഏതാണ് സത്വഗുണത്തിലെത്തിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഭൗതിക സുഖ ആസ്വാദനങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ദീർഘമായ ജീവിത കാലയളവിന് ഉന്നത തലത്തിലുള്ള ഇന്ദ്രിയ നിവർത്തനമാണ് ഭഗവത്ഗീത 9:20 സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഏതാണ് ലോകാർക്കെങ്കിലും അറിയാമെങ്കിൽ പറയുന്നോളൂ. സുരേന്ദ്രലോകം എന്ന് പറയുന്നത് ഏതാണ്? സ്വർഗലോകം അല്ലെ. അത് ഉന്നത ലോകങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ 6 ലോകങ്ങൾ, ഭൂമിക്ക് മേളിലുള്ള 6 ലോകങ്ങളുണ്ട് അല്ലെ. അപ്പൊ ആ ലോകങ്ങളിലേക്ക് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, എത്തിച്ചപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ദീർഘമായ ജീവിത കാലയളവ് നമ്മുടെ കർമ്മം അനുസരിച്ച് നമ്മൾ ഉന്നത ലോകങ്ങളിലും എത്തിച്ചേരും. അവിടെയും ഇന്ദ്രിയ നിവർത്തനമാണ് എന്നാണ് ഇവിടെ ഭഗവത്ഗീതയില് പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മലോകം വരെയുള്ളത് ഭൗതിക ലോകമായതുകൊണ്ട് ആ ലോകത്തെല്ലാം എന്ത് തന്നെ ഉണ്ടാകും, ഇന്ദ്രിയ ആസ്വാദനം ആയിരിക്കും. ഭൂമിയിലുള്ള തമോ ഗുണത്തിലോ രജോ ഗുണത്തിലുള്ള അത് ആയിരിക്കില്ല, എന്നാൽ അവിടെ ഇന്ദ്രിയ ആസ്വാദനം തന്നെയാണ് വരുന്നത്. അത്തരമൊരു സുദീർഘമായ ജീവിത കാലയളവിന്റെ ബ്രഹ്മലോകത്തിലുള്ള ആയുസിന്റെ പോലും നമ്മൾ പഠിച്ചിട്ടുണ്ട്. 311.04 ട്രില്യൺ ഇയേഴ്സ് ആണ് ബ്രഹ്മലോകത്തിലെ ആയുസിന്റെ കാലയളവ്. അതിൽ പോലും ഏതൊരു ആവശ്യമില്ലെന്ന് ഒരുവന് പൂർണ്ണ ബോധ്യം ബോധ്യം വരുത്തേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്, നമ്മൾ കാക്ഷിക്കുകയാണെങ്കിൽ, നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ഭക്തിയോഗയിലൂടെ നമുക്ക് ഏതാണ് ഏതുകൊണ്ട് 45 മിനിറ്റ് കൊണ്ട് തന്നെ അതിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഭഗവാനിൽ എത്താനായിട്ട് സാധിക്കും. അതാണ് നേരത്തെ ഖഡ്വാംഗ മഹർഷി ഒരു മുഹൂർത്തം മാത്രം നമ്മൾ നേരത്തെ പഠിച്ചു. തെക്കേ ഇന്ത്യയിലുള്ള ആന്ധ്രാപ്രദേശത്തിൽ ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാജാവ് ചക്രവർത്തി എന്ത് ചെയ്തു, ദേവന്മാരെ സഹായിക്കാൻ പോയതും അവിടെ സുദീർഘം കാലം അദ്ദേഹം അവരെ സേവിക്കുക, അസുരന്മാർക്കെതിരായിട്ടുള്ള യുദ്ധത്തില് അദ്ദേഹം പടനയിക്കുകയും അങ്ങനെ ദേവന്മാരെ എന്ത് ചെയ്തു, വിജയികളാക്കുകയും ചെയ്തപ്പോ അവർക്ക് വളരെ സന്തോഷം ആയിട്ട് അവരെന്ത് ചോദിച്ചു, അങ്ങേക്ക് എന്ത് വരം തരേണ്ടത്, ഞങ്ങൾക്ക് അങ്ങേ സന്തോഷിപ്പിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, അപ്പൊ എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് ചോദിച്ചപ്പോ ഖഡ്വാംഗ മഹർഷി ചക്രവർത്തി ചോദിച്ചെന്താണ്, എനിക്ക് ഇനി എത്ര കാലം ജീവിത ദൈർഘ്യമുണ്ട്? അപ്പൊ അവര് പറഞ്ഞത് ഒരു മുഹൂർത്തം എന്ന് വെച്ചാൽ 45 മിനിറ്റേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, ഉടൻ തന്നെ ഭൂമിയിൽ വന്ന് ഭഗവാന് സേവ ചെയ്യുകയും ഭഗവാനില് മനസ്സർപ്പിച്ച് ഹരിയുടെ സേവയില് മുഴുകുകയും അങ്ങനെ 45 മിനിറ്റിനുള്ളിൽ അദ്ദേഹത്തിന് ഭഗവാനെ പ്രാപിക്കാൻ, ഒരു മുഹൂർത്തത്തിനുള്ളിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിച്ചു എന്നാണ്. അപ്പൊ ഈ 311.04 ട്രില്യൺ ഇയേഴ്സിന്റെ മനുഷ്യവർഷമാണ്. അതിന്റെ ഇതാണ് കാലയളവെന്ന് നമുക്ക് ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഏതൊരു ആവശ്യവും ഇല്ല, അത് ഒരുവൻ മനസ്സിലാക്കണം. അവൻ സ്വഭവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകേണ്ടതും ഏതൊരു വിധത്തിലുള്ള ഭൗതികതയാലും ആകർഷിതൻ ആകാതെ ഇരിക്കേണ്ടതും ആവശ്യമാകുന്നു. അപ്പൊ ഭൗതികതയിൽ മുഴുകാതെ ഭഗവാനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഭക്തിഗത സേവനം ചെയ്താല് അധികകാലം ഒന്നും നമുക്ക് ആവശ്യമായിട്ട് വരത്തില്ല അല്ലെ ഭഗവാനിൽ എത്തിച്ചേരാൻ. ജീവിതത്തിന്റെ സംസർഗത്താൽ പരിചിതനാകുമ്പോൾ ഒരുവൻ ഈ വിധത്തിലുള്ള ഭൗതിക നിർമുക്തത പ്രാപ്തമാകാൻ സാധ്യമാകുമെന്ന് ഭഗവത്ഗീത 2:59 പറഞ്ഞിരിക്കുന്നു. കാരണം എന്താ ഇവിടെ പറയുന്നത്,
അപ്പൊ ഈ കാലയളവ് നമുക്ക് എന്താണ് ഈ പര സംസർഗത്താൽ ഭഗവാൻ പര എന്ന് വെച്ചാൽ എപ്പോഴും പരമ എന്ന് വെച്ചാൽ എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കുന്നത് ഭക്തിയുടെ സേവനത്തിലൂടെയാണ് അല്ലെ. അങ്ങനെ ഭഗവാനുമായിട്ട് നമുക്ക് യോഗയിൽ ഏർപ്പെടാനായിട്ട് സാധിക്കുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ഭൗതിക നിർമുക്തത പ്രാപ്യമാകാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാകും. അതാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് പരം ദൃഷ്ട നിവർത്തത എന്നാണ്. ആധ്യാത്മിക ജീവിതചര്യയെ കുറിച്ചുള്ള പൂർണ്ണ അവധാരണം ഇല്ലാത്ത പക്ഷം ഒരുവന് ഭൗതിക പ്രലോഭനങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയില്ല. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളെ പോലെ എത്തിച്ചേരാൻ സാധിക്കാത്തവര് ഇപ്പോഴും ഭൗതികതയിൽ മുഴുകി മായയിൽ കിടക്കുകയാണ് അല്ലെ. അവർക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ് അവർക്ക് വലിയ നേട്ടങ്ങളായിട്ട് തോന്നുന്നത്. പക്ഷെ നമുക്കതൊക്കെ മനസ്സിലായി എന്താണ്, അതൊക്കെ താൽക്കാലികമാണ്. അതുകൊണ്ട് നമുക്ക് ധാമത്തിലെത്താനൊന്നും സാധിക്കത്തില്ല. ജനന മരണ ചക്രത്തിൽ പെട്ട് ഉഴലാനേ നമുക്ക് സാധിക്കൂ. നമ്മുടെ കർമ്മം അനുസരിച്ച് 84 ലക്ഷം യോനികളിൽ ഏതെങ്കിലും ഒക്കെ കൂടെ നമ്മൾ കടന്നു പോയി എപ്പോഴാ മോക്ഷം പ്രാപിക്കുക എന്ന് അറിയാൻ സാധിക്കത്തില്ല എന്നാണ്. നിരർത്ഥകമായ ജീവിതചര്യ, അർത്ഥശൂന്യമായ ജീവിതചര്യ ആധ്യാത്മിക ജീവിതമാണെന്ന് ഒരു സംഘം അവ്യക്തിഗതവാദികൾ പ്രചരിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ്, ആധ്യാത്മിക ജീവിതമാണെന്ന് ഒരു സംഘം അവ്യക്തിഗതവാദികൾ അവർ പറയുന്നത് എന്താണ്, നമ്മളിപ്പോ ചെയ്യുന്ന ജീവിതചര്യ ആധ്യാത്മിക ജീവിതമാണെന്ന് ആര് പറയുന്നു? അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങള് അത് അങ്ങനെയാണ് അവ്യക്തിഗതവാദികൾ പറയുന്നത്. അത് ജീവസത്തകളെ മാർഗഭ്രംശം വരുത്തി ഭൗതിക സുഖ ആനന്ദങ്ങളെ ആസ്വാദനങ്ങൾ അധികം മോഹിതരാക്കി തീർക്കുന്ന അത്യന്തം അപകടകരമായ പ്രചാരണമാണ്. അപ്പൊ നമ്മൾ മായാവാദികള് അവരുടെ കീഴിൽ പെട്ടാല്, അവരുടെ സ്വാധീനത്തിൽ പെട്ടാല് നമ്മൾ എന്ത് ചെയ്യും? ഭൗതികതയിൽ വീണ്ടും മുഴുകാനായിട്ട് ഇടവരും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആരാണ് ബന്ധപ്പെടേണ്ടത്? സത്സംഗം അല്ലെ. ഭഗവാനെ ആരാധിക്കുന്നവരുടെ സത്സംഗത്തിലായിരിക്കുന്ന എപ്പോഴും നമ്മൾ നിലനിൽക്കേണ്ടത്. ആ നിലയ്ക്ക് അല്പജ്ഞാനികളായവർക്ക് പരംബ്രഹ്മത്തെ അഥവാ പരമോന്നതനെ കുറിച്ച് ഏതൊരു ധാരണയുമില്ല. അപ്പൊ കുറച്ചറിയാവുന്ന മായാവാദികളും അവ്യക്തിഗതവാദികൾ പോലും പറയുന്നത് ഏതാണ്? നമ്മൾ നയിക്കുന്ന ആധ്യാത്മിക ജീവിതം ഫലപ്രദമല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോ ഒട്ടും അറിഞ്ഞുവിടാത്ത അജ്ഞരായ ഭൗതികവാദികൾക്ക് പരബ്രഹ്മത്തെ അറിയാനായിട്ട് സാധിക്കത്തില്ല. അവർക്ക് ഭഗവാനെ കുറിച്ച് പരമോന്നതനെ കുറിച്ച് ഒരു അറിവുമില്ല. ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിച്ചവരും സ്വയം പുകഴ്ത്തുന്നവരും വിവിധ ഭൗതിക ആസ്വാദനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു. ആരാണ്? ബ്രഹ്മസാക്ഷാത്കാരം അവ്യക്തിഗതവാദികളാണ് അല്ലെ. അപ്പൊ അവരും എന്ത് ചെയ്യുന്നു? ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ അത്തരം അല്പബുദ്ധികളായവർക്ക് പരമോന്നതനെ കുറിച്ചുള്ള ഏതൊരു ധാരണയുമില്ല. അതിനാൽ അവർക്ക് പരമോന്നതനായ ഭഗവാനെ പ്രാപ്തമാക്കാൻ കഴിയില്ല. അപ്പൊ അവർക്ക് ബ്രഹ്മജ്യോതിയിൽ മാത്രമേ എത്തിച്ചേരാനായിട്ട് സാധിക്കൂ. ഭഗവാൻ അതായത് സത്ത് മാത്രമേ കിട്ടൂ. ചിത്ത ആനന്ദം അവർക്ക് അനുഭവവേദ്യമാകത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പൂർണ്ണമായും ഭക്തിയോഗയിൽ രൂപമുള്ള ഭഗവാനെ നമ്മൾ ആരാധിക്കുകയും ഭക്തിയുത സേവനം ചെയ്യുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ഭഗവാനിൽ യഥാർത്ഥ ധാമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കൂ. ആധ്യാത്മിക ലോകത്തെക്കുറിച്ചും പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചും അസംഖ്യം ആത്മീയ ഗ്രഹങ്ങളിലെ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സംസർഗത്തെക്കുറിച്ചും പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തരെ വൈകുണ്ഠ ലോകം എന്ന് വിശേഷിപ്പിക്കുന്നു. നമുക്കറിയാം ബ്രഹ്മാണ്ടങ്ങൾ ധാരാളമാണ് അല്ലെ. എണ്ണിയാലൊടുങ്ങാത്ത മില്യൺസ് ഓഫ് ഏതാണ് ബ്രഹ്മാണ്ടങ്ങളാണ് ഭഗവാന്റെ രോമകൂപങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നത് അല്ലെ. ആ ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ ഒരേ സമയം എത്തിച്ചേരാനായിട്ട് ആർക്ക് സാധിക്കുന്നു? പരമപുരുഷനായ ഭഗവാന് സാധിക്കുന്നു എന്നാണ്. അപ്പൊ അവിടെ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സംസർഗത്തെ കുറിച്ച് പൂർണ്ണ ജ്ഞാനമുള്ള, അതായത് എത്ര ബ്രഹ്മാണ്ടങ്ങളുണ്ടോ അവിടെയൊക്കെ ഒരേ സമയം എത്തിച്ചേരാനും അവിടുത്തെ എല്ലാം അധിപനാകാനും സാധിക്കുന്ന ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ അറിയുന്ന ഭഗവാന്റെ അതീന്ദ്രിയ സംസർഗത്തെ കുറിച്ച് അറിയുന്ന ഭക്തരെയാണ് വൈകുണ്ഠ ലോകർ എന്ന് പറയുന്നത്. അതായത് അതിലേതും പെടും വൈകുണ്ഠ ലോകങ്ങൾ എല്ലാം പെടും അല്ലെ. അപ്പൊ 3 ഭാഗം ഏതാന്ന് പറഞ്ഞ ആധ്യാത്മിക ലോകമാണ്. അതില് വൈകുണ്ഠ ലോകവും പിന്നെ ഏതാണ് ഗോലോകവും പെടുന്നു.
അപ്പൊ അവിടെ വൈകുണ്ഠലോക എന്നാണ് പറയുന്നത്. ഇവിടെ അകുണ്ഠ ദൃഷ്ടിയെ പറ്റി സൂചിപ്പിച്ചിരിക്കുന്നു. അകുണ്ഠ എന്ന് വെച്ചാൽ കുണ്ഠിതമില്ലാത്ത, അല്ലെ? അകുണ്ഠവും വൈകുണ്ഠവും ഒരേ ആശയത്തെ ഉദ്ദേശത്തെ യോജിപ്പിക്കുന്നു. മാത്രമല്ല ആ ആധ്യാത്മിക ലോകത്തിലെ പരമപുരുഷനായ ഭഗവാനുമായുള്ള വ്യക്തിഗത സംസർഗത്തിൽ സ്ഥിരീകൃതരാവുക എന്ന ഏക ലക്ഷ്യത്തിൽ സ്ഥിതരായവർക്ക് മാത്രമേ ഭൗതിക ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന വേളയിൽ പോലും അവരുടെ ഭൗതിക ബന്ധങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇവിടെ ഭൗതിക ലോകത്ത് ജീവിച്ചിരുന്ന പാണ്ഡവരും അല്ലെ വിതുരർ തുടങ്ങിയവർക്ക് എന്താണ് ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം ഉണ്ടായിരുന്നു. അവർക്ക് എന്താണ് ഏതൊരു കാര്യത്തിലും ഒരു കുണ്ഠിതവും ഉണ്ടായിരുന്നില്ല, അല്ലെ? ഒരു വിഷമവും അവർക്ക് തോന്നിയിരുന്നില്ല. ഇപ്പൊ പാണ്ഡവരെല്ലാം വനവാസം നടത്തിയപ്പോഴും അതേപോലെ തന്നെ അരക്കില്ലത്തിൽ അവര് തീ പിടിച്ചപ്പോഴും ഒന്നും അവരെന്ത് ചെയ്യുന്നില്ല, ഒരു തരത്തിലും അവർക്ക് വിഷമം തോന്നുന്നില്ല. അപ്പൊ അതെല്ലാം ദൈവത്തിന്റെ ഇച്ഛയായിരിക്കും എന്ന് കരുതാനായിട്ട് അവർക്ക് സാധിച്ചു. എന്നിട്ട് എവിടെ എല്ലായിടത്തും അവരെന്ത് ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹത്താല് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു, അല്ലെ? അപ്പൊ അവർക്ക് ഈ വ്യക്തിഗത സംസർഗത്തെ സ്ഥിരീകൃതമാകുക എന്ന ലക്ഷ്യത്തെ ആയവർക്ക് മാത്രമേ ഭൗതിക ലോകത്തില് ജീവിച്ചിരിക്കുമ്പോഴും ഭൗതിക ബന്ധങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മഹാപ്രസ്ഥാന സമയത്ത് നമുക്കറിയാം എല്ലാവരും ഒറ്റയ്ക്കാണ് പോയത്, അല്ലെ? ആദ്യം ആര് പോയി? യുധിഷ്ഠിരൻ പോയി, ആരെയും കൂടെ കൂട്ടിയില്ല, അല്ലെ? അപ്പൊ ഓരോരുത്തരും ഒറ്റയ്ക്കാണ് പോയത്. പിന്നെ സുഭദ്രയും അതേപോലെ തന്നെ പാഞ്ചാലിയും പിന്നെ കുന്തിദേവി എല്ലാം ഒറ്റയ്ക്കാ പോകുന്നത്. നമ്മൾ പറയില്ലേ നമ്മൾ വന്നത് ഒറ്റയ്ക്ക് തിരിച്ചു പോകുന്നത് ഒറ്റയ്ക്കായിരിക്കും എന്ന് നമ്മൾ പറയത്തില്ല, അതുപോലെയാണ്. അപ്പൊ അവിടെ അവർക്ക് എല്ലാ ബന്ധങ്ങളെയും ഉപേക്ഷിക്കുക. യുധിഷ്ഠിരനൊക്കെ സഹോദരങ്ങളെന്ന് പറഞ്ഞ ജീവനാണ്, അല്ലെ? എന്നിട്ടും മഹാപ്രസ്ഥാന സമയത്ത് അവരെല്ലാം ഉപേക്ഷിച്ചിട്ട് തനിയെ ഗമിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അവരുടെ ഭൗതിക ബന്ധങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയും. ഭഗവത്ഗീതയിൽ നിരവധി ഇടങ്ങളിൽ പ്രസ്താവിച്ചിരിക്കുന്ന ഈ പരം അഥവാ പരം ധാമവും ഏകവും അഭിന്നവുമാണ്. പരം എന്ന് പറയുന്നത് തന്നെയാണ് പരം ധാമ, അല്ലെ? അത് ഒന്നേ ഉള്ളൂ, ഭഗവാന്റെ ധാമം. അതൊന്ന് മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ ലോകം. പരധാമത്തിൽ പോകുന്ന ഒരുവൻ പിന്നെ ഭൗതിക ലോകത്ത് തിരിച്ചു വരികയില്ല. ഈ സ്വാതന്ത്ര്യം ഭൗതിക ലോകത്തിലെ പരമോച്ച സ്ഥാനത്തുള്ള ലോകപ്രാപ്തിയിൽ പോലുമില്ല. നമ്മൾ ബ്രഹ്മലോകത്ത് എത്തിയാൽ പോലും എന്തുണ്ട്? മരണമുണ്ട്, അല്ലെ? പിന്നെയും തിരിച്ചു വരേണ്ടി വരും. അതേസമയം പരം ലോകത്ത് എത്തിയാല് ആധ്യാത്മിക ലോകത്ത് എത്തിയാല് പിന്നെ ഒരു തിരിച്ചു വരവ് ഉണ്ടാവത്തില്ല. അപ്പൊ ഭൗതിക ലോകത്ത് എത്ര തന്നെ ഉന്നത സ്ഥാനത്ത് എത്തിയാലും അവിടെ എന്തുണ്ട്? മരണമുണ്ട്, പിന്നെ ജനനവും ഉണ്ട്. ഇരുനേത്രങ്ങൾ, ഇരു ഘ്രാണേന്ദ്രിയങ്ങൾ, ഇരു കർണങ്ങൾ, ഒരു വായ എന്നീ സപ്ത നിർഗമ ദ്വാരങ്ങളിൽ കൂടി പ്രാണവായു നിർഗമിക്കുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞെന്ന് തോന്നണം, നമ്മൾ മരിക്കുമ്പോൾ ചിലർ വായു കൂടെ ആയിരിക്കും പ്രാണനെ വിടുന്നത്, ചിലരെന്താണ് ചെവിയിൽ കൂടെ വിടും, ചിലരുടെ കണ്ണിൽ കൂടെ ആയിരിക്കും പോകുന്നത്, ചിലരുടെ മൂക്കിൽ കൂടെയൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ അങ്ങനെ നേരത്തെ 7 കാര്യങ്ങൾ പറഞ്ഞില്ലേ? അപ്പൊ ഈ 7 ദ്വാരങ്ങളിൽ കൂടെ ഒന്നും നമ്മളുടെ പ്രാണവായു പോകാൻ ഇടവരരുത് എന്നാണ് പറയുന്നത്. ഓരോന്നിൽ പോകുമ്പോഴും ഓരോ ഫലം ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. നമ്മുടെ പുണ്യപാപം വായു കൂടെ പോയ പുണ്യപാപങ്ങൾ ഒരേപോലെ ആയിരുന്നു. അപ്പൊ അവിടെ കൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് വീണ്ടും ജനനമുണ്ടെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് യോഗികൾ എന്ത് ചെയ്യുന്നത്? സഹസ്രാരത്തിൽ കൂടെ പ്രാണവായുവിനെ പുറത്തോട്ട് വിടുന്നത്. ഇപ്പം ഒരു സാധാരണ വ്യക്തിയുടെ മരണസമയത്ത് പ്രാണവായു അയാളുടെ വായിൽ കൂടെ നിർഗമിക്കുന്നു. എന്നാൽ മുകളിൽ പ്രസ്താവിച്ച പോലെ പ്രാണവായുവിനെ നിയന്ത്രിക്കുന്ന ഒരു യോഗി സാമാന്യേന പ്രാണവായുവിനെ ശിരസിലെ മസ്തിഷ്കീയ ആഴത്തെ തുളച്ചുകൊണ്ട് നിർഗമിപ്പിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഉച്ചിയിൽ, അല്ലെ? അപ്പൊ ആ ഉച്ചിയിലൂടെ എന്ത് ചെയ്യുന്ന പ്രാണവായുവിനെ പുറത്തോട്ട് വിടുന്നു. അതാണ് യോഗി ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തൻ അങ്ങനെ ചെയ്യും. തന്നിമിത്തം മുകളിൽ പ്രസ്താവിച്ച എല്ലാ സപ്ത നിർഗമ ദ്വാരങ്ങളെയും യോഗി ഉപരോധിക്കുന്നു. അവരുടെ തപശക്തി കൊണ്ട് അവർക്ക് ഉപരോധിക്കാനായിട്ട് സാധിക്കും. ആദ്യമേ തന്നെ യോഗി മലദ്വാരത്തെ അടയ്ക്കും, അല്ലെ? ബാക്കി കാര്യങ്ങളാണ് 8
നമ്മുടെ ശരീരത്തിൽ പല പല നമ്മൾ പഠിച്ച് ഭഗവത്ഗീതയെ പഠിച്ച് ദ്വാരങ്ങളുണ്ടെന്ന് അല്ലേ? അപ്പൊ ആ ദ്വാരങ്ങള് മലദ്വാരം ഉൾപ്പെടെയുള്ള എല്ലാ ദ്വാരങ്ങളെയും അടയ്ക്കാനായിട്ട് ശരിക്കുള്ള ഒരു യോഗിക്ക് ഭഗവത് ഭക്തന് സാധിക്കും. അതിനാൽ പ്രാണവായു സ്വാഭാവികമായി തന്നെ മസ്തിഷ്കീയ ആഘാതത്തെ തുളച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന ഭൗതിക ബന്ധങ്ങളെ ത്യജിക്കുന്ന മഹാഭക്തന്റെ അസന്ദിഗ്ധമായ അടയാളമാണിത്. അപ്പൊ എന്താണ്, ഒരാള് തല പൊട്ടിയിട്ട് അല്ലെ, ഉച്ചി പൊട്ടി മരണം വരികയാണെങ്കിൽ എന്താ പറയുന്നത്, അദ്ദേഹം ഏറ്റവും ഭാഗ്യവാനായ ആളാണ്. അദ്ദേഹത്തിന് എന്താ ഇവിടെ എത്താൻ സാധിക്കും, ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. പിന്നെ അദ്ദേഹത്തിന് ഒരു തിരിച്ചു വരവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഷഡ്ചക്ര യോഗയിലൂടെ എന്താണ്, ഒരു യോഗിക്ക്, യഥാർത്ഥ യോഗി ഭക്തി യോഗയിലൂടെ ഭക്തിയോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു യോഗിക്ക് സാധിക്കും. അഷ്ടാംഗ യോഗിയെ അവസാന ഘട്ടത്തില് ഭഗവാനെ മനസ്സിൽ ഇതാണ് കുടിയിരുത്തുകയാണെങ്കിൽ അയാൾക്കും സംസാരത്തിലൂടെ എന്ത് ചെയ്യാം, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ബാക്കി ദ്വാരങ്ങളെയൊക്കെ അല്ലെ, വാതിലുകളെയൊക്കെ അടയ്ക്കാനായിട്ട് അത് അവർക്ക് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. അങ്ങനെ ഭഗവത് ധാമത്തിൽ എത്തുന്നു. പഞ്ചകൽപത രൂപസ്യ കൃപാ സിന്ധു ദേവജ പതി